ലീസ് ഇൻഫോർമേറ്റീവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളോട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന ഫീഡ് സപ്ലിമെൻറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിനകത്ത് പറയുന്നത് പല കമ്പനികളുടെ ഫീഡ് സപ്ലിമെൻറ്റ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. നമുക്ക് പ്രോവൈറ്റ് ഉണ്ട്, വിബ്രാക്ക് ഉണ്ട്, അങ്ങനെ പല കമ്പനികളുടെ ഓരോ ഏരിയയിൽ കിട്ടുന്നതിൽ വ്യത്യാസം കാണും. അങ്ങനെ നമ്മൾ പല കമ്പനികളുടെ ഫീഡ് സപ്ലിമെൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഇന്ന് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് പ്രോവൈറ്റിൻ്റെ ഫീഡ് സപ്ലിമെൻറ്റ്സിന് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അളവുകളും അതിൻ്റെ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ഇപ്പം ഫീഡ് സപ്ലിമെൻറ്റ് എന്തിനു കൊടുക്കണം എന്നൊരു ചോദ്യം കാണാം. അതിനകത്ത് ഫീഡ് സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന തീറ്റ ഇപ്പം ഹൈടെക് കൂടുകളിലാണെങ്കിൽ കോഴി അടഞ്ഞു കിടക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ വേറെ തീറ്റയൊന്നും നമ്മൾ ആ കോഴിത്തീറ്റ മാത്രമാണ് അതിനകത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തീറ്റയ്ക്കകത്തുള്ള അപര്യാപ്തതകളൊക്കെ മാറി നമുക്ക് അതിനകത്ത് വേണ്ട ബാക്കിയുള്ള പോഷണങ്ങളെല്ലാം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫീഡ് സപ്ലിമെൻറ്റുകൾ അതിൻ്റെ തീറ്റയുടെ കൂടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തി അതിന് നൽകുന്നത്. പിന്നെ ഇതിനകത്ത് 2-3 ടൈപ്പ് ഇതാണ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നത്. ഒന്ന് അമിനോവെറ്റ് എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, പിന്നെ ലിവർ ടോണിക്കുകൾ. ഈ അമിനോവെറ്റ് എന്നൊക്കെ പറയുന്നത് മൾട്ടി വിറ്റമിൻ സപ്ലിമെൻ്റ് ആണ്. അതിനകത്ത് അമിനോ ആസിഡും പിന്നെ മൾട്ടി വിറ്റമിൻ സപ്ലിമെൻറ്റും ആണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ലിവർ ടോണിക്, അത് അതിൻ്റെ ആന്തരികമായിട്ടുള്ള ലിവറിൻ്റെ ഫംഗ്ഷനിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. പിന്നെ വരുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മളതിന് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് വിരമരുന്നാണ്. ഒരു 45-50 ദിവസം കൂടുമ്പോൾ വിരമരുന്ന് നമ്മൾ തീറ്റ ഈ വെള്ളത്തിൽ കൂടെ നൽകാറുണ്ട്. ഹൈടെക് കൂടുകളിലാണെങ്കിൽ, അല്ല ഹൈടെക് കൂടുകളിലല്ല അല്ലാത്ത കൂടുകളിലാണെങ്കിലും നമ്മൾ വെള്ളത്തിനകത്താണ് വൈറ്റമിൻ എല്ലാം കൊടുക്കുന്നതല്ല. തീറ്റയ്ക്കകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമല്ലാത്തതുകൊണ്ട് നമ്മൾ മൊത്തത്തിലെ ഇപ്പം വലിയൊരു കൂട് ഷെഡൊക്കെ ബ്രോയിലറിൻ്റെ ആണെങ്കിലും മുട്ടക്കോഴിയുടെ ആണെങ്കിലും ഷെഡുകൾ വളർത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വളർത്തുകയാണെങ്കിലും അതിനായിട്ട് സെപ്പറേറ്റ് ടാങ്ക് കാണും, അല്ലെങ്കിൽ വാട്ടർ സിസ്റ്റം വരെ കാണും. അപ്പോൾ അതിന് വെള്ളം കൊടുക്കുന്ന കൂട്ടത്തിൽ വെള്ളത്തിലാണ് നമ്മൾ വൈറ്റമിൻ ആയാലും ഇങ്ങനെയുള്ള മരുന്നുകളായാലും എന്തായാലും ഉൾപ്പെടുത്തി നൽകുന്നത് വെള്ളത്തിൽ കൂടാണ് കൂടുതലായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം 2000 കോഴിയുണ്ട്, 2000 കോഴിയെ പിടിച്ച് വാക്സിൻ എടുക്കാം. പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പം ആഴ്ച 2 പ്രാവശ്യം കൊടുക്കേണ്ട വൈറ്റമിൻ ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും പിടിച്ച് ഓരോന്നിനെയും പിടിച്ച് വായിലൊഴിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിൽ കൂടെ അതിന് മരുന്നും വൈറ്റമിനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നൽകുന്നതാണ് നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഫാം നടത്തുമ്പോൾ നമ്മുടെ ജോലിഭാരം എത്രയും കുറയ്ക്കുക, സമയം എത്രയും ലാഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏത് ജോലി ചെയ്താലും അതാണ് നമ്മൾ ചെയ്യുന്നത്, അതാണ് നമ്മുടെ ആവശ്യം. അതിനുള്ള മാർഗ്ഗങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പം ഇപ്പോൾ നിപ്പിൾ ഡ്രിങ്കറിൽ കൂടെ ഒക്കെയാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വേറെ അഴുക്കൊന്നും വരുന്നില്ല. നമ്മൾ കൊടുക്കുന്ന വെള്ളം ഡയറക്റ്റായിട്ട് അവിടെ ചെല്ലുക ചെയ്യുന്നത്. അതിൽ നിന്ന് കറക്റ്റായിട്ട് ഓരോ ഇപ്പം ഏകദേശം നമ്മളിപ്പോൾ മനുഷ്യരെല്ലാവരും വെള്ളം കുടിക്കുമെന്ന് പറയുന്ന പോലെ കോഴിയും അതുങ്ങൾ തീറ്റ തിന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കും. അപ്പോൾ ആ ഒരു ഇതിൻ്റെ കൂടെ അതിങ്ങൾക്ക് വേണ്ട വൈറ്റമിനും മരുന്നുകളായാലും എന്തായാലും അതിൻ്റെ കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. അപ്പോൾ അതിനകത്ത് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ആ ഒരു രീതിയിലാണ് നമ്മളിത് കൊടുക്കുന്നത്, വെള്ളത്തിൽ കൂടാണ് നൽകുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് മുടങ്ങാതെ നൽകുക എന്നുള്ളതാണ്. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യുക. നമ്മളിപ്പോൾ മനുഷ്യരുടെ കാര്യം പറയുമ്പോൾ അതിന് ഓരോ മനുഷ്യർക്കും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പ്രായത്തിൽ കൊടുക്കുന്ന ഓരോ ആഹാരങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ ആ വൈറ്റമിനുകളുണ്ട്. അപ്പം ജനിച്ച ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് വൈറ്റമിൻ കൊടുത്തു തുടങ്ങും കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ എന്ന് പറയുന്ന പോലെ കോഴിക്കായാലും ഏതിനായാലും അതിൻ്റെ വളർച്ചയിലും അതിൽ നിന്നുള്ള ഉൽപ്പാദനം, അതിന് വളർച്ച നല്ല രീതിയിലാകാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ ഈ വൈറ്റമിൻ എന്ന് പറയുന്ന വൈറ്റമിനും അതിൻ്റെ ഫീഡ് സപ്ലിമെൻ്റ് എല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ അതിൻ്റെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും അതിന് നൽകേണ്ട കാര്യങ്ങളെല്ലാം നൽകിയാലേ നമുക്ക് അതിൽ നിന്ന് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. നമ്മളെല്ലാം ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെറിയൊരു ഇപ്പോൾ തീറ്റയ്ക്കകത്തായാലും വൈറ്റമിൻ്റെ കാര്യത്തിലായാലും ചെറിയ ചില പരീക്ഷണങ്ങൾക്ക് പോകുമ്പോഴാണ് ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നഷ്ടത്തിലോട്ട് പോകുന്നത്. അപ്പം കൊടുക്കാനുള്ളത് ആ കറക്റ്റ് സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ അങ്ങ് കൊടുത്തു പോവുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. ഇനി നമുക്ക് അതിൻ്റെ ഓരോ ഐറ്റത്തിലേക്ക് കിടക്കാം, ഓരോ മരുന്നുകളെ പറ്റി. ഇതിപ്പോൾ അമിനോവെറ്റ് എന്ന് പറയുന്നൊരു മൾട്ടി വിറ്റമിൻ സിറപ്പാണിത്. ഇതിനകത്ത് അമിനോ ആസിഡും അതിനകത്ത് മൾട്ടി വിറ്റമിൻ പല ടൈപ്പ് വിറ്റമിൻ്റെ ചാർട്ടൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പല ടൈപ്പ് പല വൈറ്റമിൻ്റെ എല്ലാം കൂടെ ഒരു മിക്സറാണിത്. ഇത് നമ്മൾ ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആഴ്ച 2 ദിവസമാണിത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പറയുന്നതെന്ന് പറയുന്നത് നമുക്ക് 30 കോഴിയുള്ളൊരു കൂടിനകത്ത് കൊടുക്കുന്നൊരു ഡോസാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞങ്ങൾ കൊടുക്കുന്നത് നമ്മളിപ്പം കൂടും കോഴിയുടെ കൊടുക്കുന്ന അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു രീതിയാണ്. ഇതിപ്പം ഇതല്ല വേറെ രീതിയിൽ കൊടുക്കുന്നവർ കാണും, അവരവരുടെ രീതിയിൽ ചെയ്തോളും. ഞങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പം ആ ഒരു ഡോസാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇതിപ്പോൾ 30 കോഴിക്ക് കൊടുക്കുന്നതെന്ന് പറയുന്നത്
നമ്മൾ 20 മില്ലി വെച്ച് ഒരാഴ്ച 2 ദിവസമാണ് ഈ അമിനോവേറ്റ് കൊടുക്കുന്നത്. കുടിക്കാൻ ഇപ്പോൾ തിങ്കൾ ചൊവ്വ ആണെങ്കിൽ ആ 2 ദിവസം എല്ലാ ആഴ്ചയും തിങ്കൾ ചൊവ്വയുമായിരിക്കും നമ്മൾ ഈ അമിനോവേറ്റ് എന്ന് പറയുന്ന മരുന്ന് കൊടുക്കുന്നത്. ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയോട് കുഴപ്പമില്ല, ആ ഒരു രീതിയിലാണ് അത് കൊടുക്കുന്നത്. ഇതിനകത്ത് ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡോസ് എന്ന് പറഞ്ഞാൽ 20 മില്ലി വെച്ച് ആഴ്ചയിൽ 2 ദിവസം. അതാണ് ഇതിൻ്റെ ഈ അമിനോവേറ്റിൻ്റെ ഒരു ഡോസ് എന്ന് പറയുന്നത്. നമുക്ക് അതിനകത്ത് കോഴിയുടെ ഗ്രോത്ത് പ്രൊമോട്ടറാണ്, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ, അതിൻ്റെ വളർച്ചയുടെ ആന്തരികമായ എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, അതിനെല്ലാം പിന്നെ മുട്ട ഉൽപ്പാദനം, അതിന് ഇപ്പം മുട്ടയിടുന്ന കോഴിക്കാണെങ്കിൽ ഇച്ചിരി ഒരു മുട്ട ഉൽപ്പാദനം ഇച്ചിരി കുറയും, തീറ്റിക്കകത്ത് എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മുട്ട ഉൽപ്പാദനം കുറയുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അമിനോവേറ്റ് ഒരു ദിവസം കൂടെ കൂടുതൽ കൊടുക്കും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഡോസിൽ നിന്ന് നമുക്ക് ഓരോ സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡോസൊക്കെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റേണ്ടി വരും. അപ്പം ഇത് ആഴ്ചയിൽ 2 ദിവസമാണ് നോർമൽ രീതിയിൽ കൊടുക്കുന്നത്. ഇത് 20 മില്ലി വെച്ച് ആഴ്ചയിൽ 2 ദിവസം. അപ്പം 2 ദിവസം നമ്മൾ ഇത് ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം അടുത്ത മരുന്ന് സ്റ്റാർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. അടുത്ത 2 ദിവസം നമ്മൾ പച്ചവെള്ളം, സാധാരണ ഒരു നോർമൽ രീതിയിൽ കൊടുക്കുന്ന രീതിയിലുള്ള വെള്ളമാണ് പിന്നെ കൊടുക്കുന്നത് അടുത്ത 2 ദിവസം. അത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടോ ആണ് നമ്മൾ അടുത്തൊരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് അങ്ങനെ വലിയ വില വരുന്ന സാധനങ്ങളല്ല മരുന്നുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇതിനൊക്കെ 1 ലിറ്ററിന് വരുമ്പോൾ ഏകദേശം 250 രൂപ അടുപ്പിച്ചൊക്കെ ആയിരിക്കും. 200-250 രൂപ അടുപ്പിച്ചാണ് നമുക്ക് 1 ലിറ്ററിന് ചിലവ് വരുന്നത്. ഇത് ആഴ്ച 2 ദിവസം, ആഴ്ച 40 മില്ലിയാണ് ഇത് ആവശ്യമായിട്ട് വരുന്നത്. ഇത് 1 ലിറ്ററിൻ്റെ ബോട്ടിൽ, 5 ലിറ്ററിൻ്റെ ബോട്ടിലൊക്കെ കാണും, അര 1 അങ്ങനെ മുകളിലോട്ടാണ് വരുന്നത്. നമുക്ക് ഏറ്റവും വലുത് മേടിക്കുന്നത് നമുക്ക് ഏറ്റവും ലാഭം. കോഴിയുടെ എണ്ണത്തിനനുസരിച്ചാണ് നോർമൽ രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്ക് 1 ലിറ്ററിൻ്റെ ഒക്കെ ഒരെണ്ണമാണെങ്കിൽ നമുക്ക് ഏകദേശം 6 മാസത്തെ അടുപ്പിച്ച് കൊടുക്കാൻ കാണും 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ മേടിക്കുകയാണെങ്കിൽ. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ലിവർ ടോണിക്കാണ്, പ്രോലീവ്. അതും പ്രോവറ്റിൻ്റെ തന്നെ പ്രൊഡക്റ്റാണിത്. ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസമാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്, നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പം ആദ്യത്തെ 2 ദിവസം അമിനോവേറ്റ്, പിന്നെ 2 അല്ലെങ്കിൽ 3 ദിവസം പച്ചവെള്ളം കൊടുക്കുക. അടുത്ത 2 ദിവസം അടുപ്പിച്ച് പ്രോലീവാണ് വെള്ളത്തിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ലിവറിൻ്റെ ഫംഗ്ഷനിങ്ങിന് അതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രോലീവ് കൊടുക്കുന്നത്. ഇതും ആഴ്ച 2 ദിവസമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗ്രോത്ത് പ്രൊമോട്ടറാണ്, വിശപ്പുണ്ടാകാൻ, ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ആഴ്ചയിൽ 2 ദിവസം. പിന്നെ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് ഉപയോഗം വരുന്നൊരു സാധനം എന്ന് പറയുന്നത് പ്രോ ആൽബൻ എന്ന് പറയുന്നത് അതിൻ്റെ വിരമരുന്നാണിത്. ഇത് നമ്മൾ 45-50 ദിവസം കൂടുമ്പോൾ ഇപ്പം അതിൻ്റെ കേജുകളിൽ കിടക്കുന്ന കോഴിക്കാണെങ്കിൽ, ഇപ്പം നമ്മൾ BV380 ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് അതിനൊരു എന്താ പറയുന്നത് തൂക്കം എന്ന് പറയുന്നത് ഏകദേശം 1.5 കിലോ 1.600 അതിന് തൂക്കം വരുന്നത്. അപ്പം ആ ഒരു അളവിന് വരുമ്പോൾ നമ്മൾ ഏകദേശം വേറെ വേസ്റ്റ് ഒന്നും തിന്നുന്നില്ല, പുറത്തിറങ്ങുന്നില്ല, വേറെ വലിയതായിട്ട് വിലയൊന്നും വരാൻ ചാൻസും ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് നമ്മളിത് 1 മില്ലി ഒരു കോഴിക്ക് എന്നുള്ള കണക്കിലാണ് വലിയ കോഴിയൊക്കെ കൊടുക്കുന്നത്. മുട്ടയിടുന്ന കോഴിയൊക്കെ ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരളവിലാണ് ഈ പ്രോ ആൽബൻ കൊടുക്കുന്നത്. ആൽബൻഡസോളാണ് ഓൾറായിട്ട് കൊടുക്കുന്നത്. നമ്മളത് വെള്ളത്തിൽ കലക്കി തന്നെ കൊടുക്കുന്നത്. ഇത് കൊടുക്കുമ്പോൾ കൊടുക്കേണ്ടതാണ്, ഇത് അടിയുന്നൊരു മരുന്നാണ്. നമ്മളിപ്പോൾ ഓരോ ദിവസം കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ എന്നും ഇത് രാവിലെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ തീറ്റി കൊടുക്കുന്നതോടൊപ്പം തീറ്റി കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ കൂടെ വെള്ളം കൊടുക്കുമ്പോഴാണ്, വെള്ളത്തിനകത്താണ് നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് തീറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കുറേ നേരത്തേക്ക് നല്ലപോലെ വെള്ളം കുടിക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് കുടിച്ച് തീർക്കാവുന്നിടത്തോളം കുടിച്ച് തീർക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇതെന്ന് പറയുമ്പം ഇത് അടിയുന്നൊരു മരുന്നായതുകൊണ്ട് നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളൊരു കാൽ ബക്കറ്റ് വെള്ളത്തിൽ വല്ലതും ആദ്യം ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതുകൊണ്ട് അത് അത്യാവശ്യം ചെല്ലേണ്ട അതിൻ്റെ മരുന്നെല്ലാം അതിനകത്ത് അതൊക്കെ കിട്ടും. ഇതൊരു 45-50 ദിവസം കൂടുമ്പോഴാണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പ്രോ ആൽബൻ. പിന്നെ നമുക്ക് ഇപ്പോൾ ചൂട് സമയത്തൊക്കെ നമുക്ക് ആവശ്യം വരുന്ന ഐറ്റമാണ് ഈ ഫ്ലൈറ്റിക് എന്ന് പറയുന്ന ഒരു ഐറ്റം. നമ്മൾ കൂടിൻ്റെ വട്ടത്തിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ കോഴിപ്പേൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ, ഈച്ച ശല്യം കുറയാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആ ചൂട് സമയമാകുമ്പോൾ കോഴിയുടെ ദേഹത്തും അതിൻ്റെ തീറ്റിപ്പാത്രത്തിലോ വെള്ളത്തിലോ ഒന്ന് സ്പ്രേ ചെയ്യല്. അല്ലാതെ നമ്മൾ ആ കോഴിൻ്റെ വട്ടത്തിലൊക്കെ ഒന്ന് കാഷ്ടത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. ഈ കോഴിപ്പേനൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഫ്ലൈറ്റിക് എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യമുള്ളൊരു സംഭവമല്ല. വൈറ്റമിൻ എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കേണ്ടതാണ്. അതിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റവും വരുത്താതെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു പോവുക. പിന്നെ വേറെ അത്യാവശ്യം ഇപ്പോൾ എൻ്റെ ആ ഐറ്റം ഇല്ല, നമ്മൾ മുറിവിനടിക്കുന്ന ഒരു സ്പ്രേ ഉണ്ട്. അത് മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം കിട്ടുന്നതാണ്. നമുക്ക് വെറ്റിനറി സ്പ്രേ ആണത്. നമുക്കിപ്പം കോഴിയൊക്കെ ഇപ്പം കൂടുകളിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി മേളിൽ ചവിട്ടിക്ക് മുറിയോ ഒക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമല്ല, എന്തെങ്കിലും ഒരു മുറിവ് കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ അത് അടിച്ചു കൊടുക്കാമെങ്കിൽ പിന്നെ അത് കൊത്തത്തുമില്ല, ആ ഈച്ച പറ്റി പഴുപ്പാകുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അതിനകത്ത് വരത്തില്ല.
അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതൊരു മഞ്ഞ കളറൊരു സ്പ്രേ ആയിരിക്കും. അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടോട്ട് കൊത്തുന്നൊരു പ്രശ്നം വരത്തില്ല. പിന്നെ അടുത്തത് നമ്മൾ ഇതിന് കൊടുക്കുന്നത് പറഞ്ഞാൽ കാൽസ്യമാണ്. കാൽസ്യം നമ്മളിപ്പം ഫീഡിനകത്ത് അത്യാവശ്യം കാൽസ്യം എല്ലാം അടങ്ങുന്നതാണ്. അതിനകത്തെല്ലാം കക്കയൊക്കെ ചേർത്ത് വരുന്നതാണ്. പിന്നെ ചില സമയത്ത് നമുക്ക് തോൽമുട്ട അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് കുറച്ച് കാൽസ്യം കൊടുക്കേണ്ടി വരുന്നത്. കാൽസ്യം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് കുഞ്ഞുങ്ങളായിരിക്കുന്ന പരുവത്തിൽ കാൽസ്യത്തിന്റെ ആവശ്യമേ വരുന്നില്ല. അത് തീറ്റിക്കകത്തുള്ള കാൽസ്യത്തിന്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഈ എഗ് പ്രൊഡക്ഷൻ തുടങ്ങി കഴിയുമ്പോഴാണ് അതിന്റെ ഷെൽ ഫോർമേഷനും അത് തോടിന്റെ കട്ടിക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ടും പിന്നെ കോഴിയുടെ ബലത്തിന് കണ്ടിന്യൂസ് മുട്ടയിടുന്ന ഇനങ്ങളാണെങ്കിൽ BV380 എന്നൊക്കെ പറയുമ്പോൾ അതിന് കാൽസ്യം നല്ലപോലെ വേണം. അപ്പോൾ അത് ആ തീറ്റിക്കകത്ത് കിട്ടാതെ വരികയാണെങ്കിൽ കോഴിയുടെ കാല് തളർന്നിരിക്കുക, ഒരു എണീറ്റ് നിൽക്കാനൊരു ബുദ്ധിമുട്ട് കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കാൽസ്യം ഫുഡിൽ അങ്ങനൊരു ചെറുതായിട്ട് തോന്നി തുടങ്ങുമ്പോഴേ അത് ഏത് കാര്യവും അങ്ങേയറ്റമായിട്ടുള്ള ചെയ്യേണ്ടത് തുടക്കത്തിലേ ചെയ്യണം. അപ്പോൾ നമ്മൾ കാൽസ്യം കൂടെ ചെറിയ രീതിയിൽ ഈ തീറ്റിക്കകത്ത് കാൽസ്യം വരുമ്പോൾ ലിക്വിഡ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ അത് കാൽസ്യപ്പൊടി അത് നമ്മൾ ഫീഡിനകത്ത് ഇളക്കി കൊടുക്കുക. ഈ 2 കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം. കാൽസ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പം ഹൈടെക് കൂടുകളിൽ വളർത്തുന്ന കോഴിക്ക് വരുമ്പോൾ അത്യാവശ്യമായിട്ട് നമ്മൾ വൈറ്റമിൻ്റെ കാര്യത്തിൽ യാതൊരു മുടക്കവും വരുത്താതെ കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതുങ്ങൾ അഴിഞ്ഞ് നടക്കുന്നതല്ല. അതുങ്ങൾക്ക് ആകെയുള്ള തീറ്റ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഈ കോഴിത്തീറ്റ മാത്രമാണ്. അത് കോഴിത്തീറ്റ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല, അത് പുറത്തുനിന്ന് വരുന്നൊരു സാധനമായതുകൊണ്ട് അതിനകത്തെ കണ്ടന്റിനകത്ത് അവർക്ക് ലഭിക്കുന്ന എന്തൊക്കെ ധാന്യങ്ങളാണോ അവർക്ക് ലഭിക്കുന്നത് അതിനനുസരിച്ച് 50 കിലോ ആക്കിയാണ് അവർ തരുന്നത്. അപ്പോൾ അതിനകത്ത് ചില ബാച്ച് നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ വളർത്തുന്നവർക്കറിയാം, നമ്മൾ കുറച്ച് കോഴിത്തീറ്റ കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ എഗ് പ്രൊഡക്ഷൻ കുറയും, അല്ലെങ്കിൽ വളർച്ച കുറയും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇതിനകത്ത് ഈ മുമ്പോട്ട് പോകുമ്പോൾ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് പല ബാച്ച് തീറ്റി നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ബാച്ച് തീറ്റി വരുമ്പോൾ നമുക്കങ്ങനെ ചില പ്രൊഡക്ഷനകത്തൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കോഴിക്ക് ക്ഷീണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ വൈറ്റമിനോട് ഇല്ല എന്നുണ്ടെങ്കിൽ കോഴി അതോടുകൂടി അതിൻ്റെ പ്രൊഡക്ഷനിൽ നിൽക്കുമ്പോൾ അത് തളർന്നു പോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുങ്ങൾക്ക് അങ്ങനൊരു പ്രൊഡക്ഷൻ കുറയുകയെന്ന് കാണുമ്പോൾ നമ്മളിപ്പം ഇപ്പോൾ പ്രോവേറ്റിൻ്റെ ഐറ്റം ആണെങ്കിൽ നമ്മൾ അമിനോവേറ്റാണ് അതിനകത്ത് കൂടുതലായിട്ട് ആ ഒരു സമയത്ത് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അതിനകത്തൊരു നമ്മുടെ ഇപ്പം ഇത് കോഴി മുട്ടയിടുക എന്ന് പറഞ്ഞാൽ അതിനെ തീറ്റിക്കാത്ത പ്രോട്ടീൻ്റെ കണ്ടന്റ് അതെല്ലാം ഉപയോഗിച്ചാണ് അതിങ്ങളുടെ മുട്ടയും പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു കണ്ടന്റിനകത്ത് വരുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങൾ കൊണ്ട് അതുങ്ങൾക്ക് കുഴപ്പമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വൈറ്റമിൻ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ പഴിഞ്ഞ് നടക്കുന്ന ഒരു കോഴിയാണെങ്കിൽ അതുങ്ങൾ ഇപ്പോൾ രാവിലെ ഇച്ചിരി ഗോതമ്പോ എന്തെങ്കിലും ഇട്ട് കൊടുക്കും, അതുങ്ങൾ പിന്നെ പുഴുവിനെ അട്ടയോ എന്തെങ്കിലും ഒക്കെ തിന്നാൻ നടക്കുന്നത്. അതെന്ന് പറയുന്നത് ഈ പല ഐറ്റംസ് അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മൾ ഈ അടച്ചിട്ട് വളർത്തുമ്പോൾ നമ്മൾ ആ കോഴിക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ സമീകൃതമായിട്ട് നമ്മൾ അതിന് കൊടുക്കുക ചെയ്യുന്നത്. അതിന് ഏറ്റവും നല്ലതാണ് ഈ കോഴിത്തീറ്റ എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ നമുക്കിപ്പം അതിൻ്റെ കണ്ടന്റിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും നമ്മൾ ഈ വളർത്തുന്നത് കൊണ്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പല കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. തമ്മിലുള്ള കൊത്ത് കുറയ്ക്കുക, മുട്ട കുത്തി പൊട്ടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വൈറ്റമിൻ അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ ഒരു 10 പേർക്ക് നമ്മളൊരു 50 പേർക്ക് കൂട് കൊടുക്കുന്ന ഒരു 5 പേര് പറയുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതായത് ആ ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യുന്നവരായിരിക്കും. അതിൽ ആ ബാക്കിയുള്ള 45 പേരിൽ ഒരു 15 പേർക്കും കുറച്ചൊക്കെ പ്രശ്നങ്ങൾ കാണും. ബാക്കിയുള്ളവർക്ക് പ്രശ്നങ്ങളെ കാണത്തില്ല. അവരത് നല്ല രീതിയിൽ കൊണ്ടുപോകും, പിന്നെ അടുത്തൊരു കൂടുതലോ മേടിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളിത് മൊത്തത്തെ ഒന്ന് സ്റ്റഡി ചെയ്യാമെങ്കിൽ കാണാം, ഈ 5 പേര് ഒട്ടും കൊള്ളത്തില്ല എന്ന് പറയുന്നവരെന്ന് പറയുന്നത് ഇതിനകത്ത് കൊടുക്കേണ്ട സാധനങ്ങൾ ഒന്നുമേ കൊടുക്കത്തില്ല. അവർ കോഴിത്തീറ്റയും കൊടുക്കത്തില്ല, വളർത്തേണ്ട രീതിയിലും ആയിരിക്കത്തില്ല വളർത്തുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് വരുന്നത്. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സൈക്കിള് ഒരാൾ ചവിട്ടിക്കൊണ്ട് പോകുന്ന കണ്ടിട്ട് വേറൊരാൾ സൈക്കിള് മേടിച്ചിട്ട് അതേ കയറി മറിഞ്ഞ് വീണ് കഴിയുമ്പോൾ സൈക്കിള് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സൈക്കിള് ചവിട്ടാൻ ആദ്യം പഠിക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് സൈക്കിളെ കയറിയാലേ നമുക്കത് പതുക്കെ ചവിട്ടിയേ പഠിക്കാൻ പറ്റത്തുള്ളൂ. അതിന് കുറച്ച് മെനക്കെടണം. അപ്പോൾ ഒരു മെനക്കേടുമില്ല. നമ്മളിത് കണ്ടു, വരണ്ട് വളർത്തുന്ന കണ്ടു, അതുകൊണ്ട് ഞാനും മേടിച്ചു വെച്ചു, എനിക്ക് തോന്നിയ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് അത്രയും കിട്ടണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്തു പോകുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ല. കഴിവതും നമ്മളിപ്പോൾ ഒരു 10 കോഴിയാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിലും ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുക. ഇപ്പം വെറ്റിനറി ഇപ്പം എല്ലാ ജില്ലയിലും ഉണ്ടൊരു പൗൾട്രി ട്രെയിനിങ് സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഇപ്പോൾ കൊറോണയ്ക്കൊക്കെ മുമ്പാണ് എല്ലാ മാസവും ക്ലാസ്സുകളുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് കറക്റ്റ് എൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. എങ്ങനെയായാലും ഇടയ്ക്കൊക്കെ ഓൺലൈൻ ട്രെയിനിങ് ആയാലും അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വളർത്താൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഈ ട്രെയിനിങ് ഒന്ന് അറ്റൻഡ് ചെയ്യുക. ഒരു ദിവസത്തെയൊക്കെ ട്രെയിനിങ് ആണല്ലോ, ഒരുപാട് ദിവസത്തെ ഒന്നുമില്ല, ഒരു ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെ ട്രെയിനിങ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് അറ്റൻഡ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, അതായത് ആധികാരികമായിട്ടൊരു ഡോക്ടർ അല്ലെങ്കിൽ അവരൊരു ക്ലാസ് എടുത്ത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. അപ്പോൾ അങ്ങനൊരു ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട്
ഇതിലോട്ട് ഇറങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ നമ്മൾ ഇറങ്ങി ചാടിയിട്ട് കാര്യമില്ല. വൈറ്റമിൻ വേണം. ഞങ്ങൾ പണ്ട് കോഴിയെ വളർത്തും. നമ്മളിപ്പോൾ ഒത്തിരി പേർക്ക് വരുന്നത് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് അറിയാം. ഇപ്പോൾ പലരോടും ഞങ്ങൾ പണ്ട് കോഴിയെ വളർത്തിയിട്ടുള്ളവരാ, ഞങ്ങൾക്ക് പറഞ്ഞു തരണം. നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും അത് മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്തവരാണ് കൂടുതൽ ആൾക്കാർ. ഞങ്ങൾ പണ്ട് വളർത്തിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ മറ്റേതാ കുറച്ച് അന്നൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ശരി, അന്നൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിയെ വളർത്തുന്നത് അതിന് കിട്ടുന്നത് മതി. ഇപ്പോഴതല്ല. ഇപ്പം നമ്മളൊരു ഹൈടെക് കൂടി വളർത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് മുടക്കുണ്ട്. കൂടിൻ്റെ മുടക്കുണ്ട്, കോഴിയുടെ മുടക്കുണ്ട്. അതിനൊരു എല്ലാ മാസവും തീറ്റി കൊടുക്കണം. ആ ദിവസവും തീറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ചിലവുണ്ട് കോഴിത്തീറ്റയാണ് മേടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എത്രയും പ്രൊഡക്ഷൻ, അതായത് 30 കോഴി ഉണ്ടെങ്കിൽ 30 കോഴി മുട്ടയിടാമെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് ഏതായാലും അത്രയും വരുന്നില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കിട്ടിയാലും ഒരു 24 മുതൽ 28 മുട്ട വരെയാണ് നമുക്ക് നോർമലി VV3 ആണെങ്കിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു രീതി കിട്ടിയാൽ മാത്രമേ നമുക്കിത് മുമ്പോട്ട് പോയിട്ട് പ്രയോജനപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ വൈറ്റമിൻ കൊടുക്കുന്നതിൽ ഒരു കുറവ് വരുത്തുക, അല്ലെ തീറ്റിക്കകത്ത് കുറവ് വരുത്തുക, തീറ്റിക്കകത്ത് പരീക്ഷണത്തിന് പോവുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് എത്തും. നമുക്കത് ലാഭമല്ല, നമുക്ക് തന്നെ അങ്ങ് തോന്നും. അപ്പം കഴിവതും നമ്മൾ ഈ കൊടുക്കേണ്ട വൈറ്റമിനുകൾ അതിനകത്ത് ഉൾപ്പെടുത്തി ഈ പറഞ്ഞ രീതിയിൽ തന്നെ ആഴ്ച 2 ദിവസം കൊടുക്കേണ്ട 2 ദിവസം, ഒരാഴ്ച ഇപ്പോൾ 2-3 ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയെന്നും പറഞ്ഞ പ്രശ്നമല്ല. കൊടുക്കാനുള്ളത് കൊടുത്തു പോവുക. അത് കൊത്തൊഴിവാക്കാനും എല്ലാം അതിന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ അത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതാണ് നമ്മളിപ്പോൾ ഈ ഒരു കമ്പനിയുടെ പ്രോവൈറ്റിൻ്റെ വൈറ്റമിനെ പറ്റി പറയാൻ ഈ ഒരു 3 ഐറ്റമാണ് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത്. നമുക്ക് ആവശ്യം വരുന്നൊരു കാര്യം. അതാണ് നമ്മളിവിടെ കൂടിൻ്റെ കൂടെ കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്നിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനോട് എതിരഭിപ്രായം ഉള്ളവരും കാണും, ഇത് നല്ലതെന്ന് തോന്നിയവരും കാണും. നമ്മളിപ്പം ഇതിനെപ്പറ്റി അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. ഞങ്ങൾ ചെയ്യുന്ന രീതി ഇതാണെന്ന് പറഞ്ഞ് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ആർക്ക് സ്വീകരിക്കാതിരിക്കാം. ഇത് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ആരുടെയും വേറൊരു രീതി ചിന്തിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന രീതി ബാക്കിയുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി, അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.